വെൽക്കം ബാക്ക് ടു വിക്ടേഴ്സ് ഹെൽപ്പർ തേർഡ് സ്റ്റാൻഡേർഡിലെ മലയാള പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ കുട്ടികളും പക്ഷികളും എന്ന പാഠഭാഗത്തോടനുബന്ധിച്ച് ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞ പ്രവർത്തനങ്ങളാണ് നാം ഇന്ന് ചെയ്യാനായി പോകുന്നത്. പ്രധാനമായും രണ്ട് പ്രവർത്തനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, വിവരണം തയ്യാറാക്കാനും രണ്ട്, ആൽബം തയ്യാറാക്കാനും. ചോദ്യം ഇതാണ്, വിവരണം തയ്യാറാക്കാം. നിങ്ങൾക്ക് പരിചിതമായ ഒരു പക്ഷിയുടെ ചിത്രം വരച്ച് വിവരണം തയ്യാറാക്കുക. ഈ ഒരു ആക്ടിവിറ്റി രണ്ട് ദിവസം മുൻപ് തന്നെ ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. എഴുതാത്തവർ തീർച്ചയായും നോക്കി എഴുതിയെടുക്കുക. വിവരണം തയ്യാറാക്കാം എന്ന പേരിൽ തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്ത പ്രവർത്തനം ഇതാണ്, ആൽബം നിർമ്മിക്കാം. പക്ഷികളുടെ പേരെഴുതി അടിക്കുറിപ്പ് നൽകാം. കാര്യം ഇത്രയുള്ളൂ. ഇവിടെ കുറെ പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഏതാണ് തന്നിട്ടുള്ളത്? മലമുഴക്കി വേഴാമ്പലാണ്. അങ്ങനെ കുറച്ച് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അവയുടെ പേരെഴുതാം. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ലഘുവായ ഒരു വിവരണം, ഒരു ചെറിയ അടിക്കുറിപ്പ് തയ്യാറാക്കാൻ അതാണ് ടീച്ചർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെയുള്ള പക്ഷികളെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറമേയുള്ള പക്ഷികളെ കുറിച്ചോ നമുക്ക് എഴുതാവുന്നതാണ്. ഇവിടെ ഞാൻ മൂന്നാലഞ്ച് പക്ഷികളെ കുറിച്ചുള്ള അടിക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓരോ പക്ഷിയെക്കുറിച്ച് എഴുതുമ്പോഴും ആ പക്ഷിയുടെ പേരെഴുതുന്നതിന് ശേഷമോ അതിന് മുൻപായിട്ടോ അതിൻ്റെ ഒരു ചിത്രം എവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ അതുകൂടി നോട്ട്ബുക്കിൽ വെട്ടി ഒട്ടിച്ചതിന് ശേഷം എഴുതുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. എന്തായാലും പക്ഷിയുടെ ചിത്രം കൂടി എഴുതിയാൽ മാത്രമേ അടിക്കുറപ്പ് എന്ന ഒരു ചോദ്യം കംപ്ലീറ്റ് ആവുകയുള്ളൂ. എന്തായാലും നമുക്ക് എഴുതി തുടങ്ങാം. ഒരു പുതിയ പേജ് എടുത്ത് അടിക്കുറിപ്പ് എന്ന് ഹെഡിംഗ് കൊടുക്കുക. ആ പേജിൽ അടിക്കുറിപ്പ് എന്ന് വലുതായി എഴുതുന്നത് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നമ്മുടെ ആൽബം ആയിട്ടല്ലേ ചെയ്യുന്നത്. നോട്ട്ബുക്കിൽ തന്നെ കുറച്ച് പേജസ് എടുത്ത് ചെയ്യുകയോ അതല്ലെങ്കിൽ ചെറിയ ഒരു നോട്ട്ബുക്ക് വാങ്ങി പ്രത്യേകമായി ഈ ആൽബത്തിന് വേണ്ടി മാറ്റി വയ്ക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ള പക്ഷികളുടെ അടിക്കുറിപ്പുകൾ കൂടാതെ കുറച്ചുകൂടി പക്ഷികളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ആൽബം കുറച്ചുകൂടി വികസിപ്പിക്കുകയും ആവാം. ആദ്യത്തെ പക്ഷിയുടെ പേരാണ് മലമുഴക്കി വേഴാമ്പൽ. ചിത്രം ഒട്ടിക്കാൻ ആരും മറന്നു പോകേണ്ട. നോക്കിക്കോളൂ. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ വേഴാമ്പൽ കുടുംബത്തിലെ അംഗമാണ്. മലകളിൽ പ്രതിധ്വനിക്കുമാറുള്ള ശബ്ദവും ഹെലികോപ്റ്റർ പറക്കുമ്പോഴുള്ള പോലെ ശക്തമായ ചിറകടി ഒച്ചയുമാണ് ഇവയ്ക്ക് മലമുഴക്കി എന്ന പേര് സമ്മാനിച്ചത്. അടുത്തതായി നീല പൊന്മാൻ. ഒരു ചെറിയ കിങ് ഫിഷറാണ് മീൻ കൊത്തി അല്ലെങ്കിൽ നീല പൊന്മാൻ. പക്ഷി വ്യക്തവും സാവധാനത്തിൽ ഒഴുകുന്നതുമായ അരുവികളിലും നദികളിലും നന്നായി സസ്യജാലങ്ങളുള്ള തടാകങ്ങളിലും വസിക്കുന്നു. അടുത്തത് മയിൽ. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിൽ ജന്തു വിഭാഗത്തിൽ പക്ഷി ജാതിയിൽപ്പെടുന്ന കോഴികളുടെ കുടുംബത്തിൽപ്പെട്ടവയാണ്. ആൺ മയിലുകൾക്ക് നീണ്ട വർണ്ണാഭമായ പീലികൾ ഉണ്ട്. ഇതാണ് വാലായി കാണുന്നത്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലിയില്ല. സൂക്ഷ്മമായ കേൾവി ശക്തിയും കാഴ്ച ശക്തിയും ഇവയ്ക്കുണ്ട്. മൈന. ഒരു ചെറിയ പക്ഷിയാണ് നാട്ടുമൈന. ഏതാണ്ടൊരു മങ്ങിയ തവിട്ട് നിറമാണ് ദേഹമെങ്കിലും തല, കഴുത്ത്, മാറ്, വാൽ എന്നിവ കറുപ്പും ചിറകിനടിഭാഗം, അടിവയർ, പിൻഭാഗം എന്നിവ വെളുപ്പുമാണ്. കൊക്കും കാലുകളും മഞ്ഞ നിറമാണ്. പറക്കുമ്പോൾ ചിറകിലുള്ള വെളുത്ത പുള്ളികൾ ഒരു വര പോലെ കാണാം. ഓരോ കാലും മാറി മാറി വെച്ച് നടക്കുകയാണ് ചെയ്യുക. മിശ്രപ്പൂക്കാണ്. ഇത്രയും കാര്യങ്ങളാണ് മൈനയെ കുറിച്ച് എഴുതാനുള്ളത്. എന്താണ് മിശ്രപ്പൂക്ക് എന്ന് അറിയാമല്ലോ. അതെ, ചെറിയ ചെറിയ പുഴുക്കളെയും പ്രാണികളെയും അതുപോലെ തന്നെ
ചെറിയ ചെടികളുടെ തളിരിലകളും എല്ലാം ഈ മൈന കഴിക്കും. ഇനി നമുക്ക് ഒരു പക്ഷിയെ കുറിച്ച് മാത്രമേ എഴുതുന്നുള്ളൂ, അതാണ് തത്ത. ഇത് കൂടാതെ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതിന് മുൻപ് നമ്മൾ ചെയ്ത പ്രവർത്തനം, അതായത് വിവരണം തയ്യാറാക്കാനുള്ള പ്രവർത്തനത്തിൽ ഒരു പക്ഷിയെ കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കാനാണ്. വിവരണം എന്ന് പറയുമ്പോൾ അറിയാലോ, അടിക്കുറിപ്പ് പോലെ വളരെ കുറഞ്ഞ വാക്യങ്ങളിൽ എഴുതുന്നതല്ല, വിപുലമായി തന്നെ ഒരു പക്ഷിയെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്നതാണ് വിവരണം. ആ വിവരണം തയ്യാറാക്കിയിരിക്കുന്നത് നമ്മൾ തത്തയെ കുറിച്ചാണ്. അപ്പോൾ തത്തയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ വിവരണം വായിച്ചു നോക്കുക, അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് നോക്കിക്കോളൂ. തത്ത ഇവ മിക്കവാറും കൂട്ടമായാണ് സഞ്ചരിക്കുന്നത്. കുറുകിയ കാലുകൾ, മെലിഞ്ഞ ശരീരം, തടിച്ചുരുണ്ട് കുറുകിയതും ഉറപ്പുള്ളതും അറ്റം കൂർത്തു വളഞ്ഞതുമായ ചുണ്ട്, നീണ്ട ത്രികോണാകൃതിയിലുള്ള വാൽ, മരത്തിൽ കയറാൻ ഉപയോഗിക്കത്തക്ക കാലുകൾ, പച്ച തൂവലുകൾ എന്നിവ തത്തകളുടെ സവിശേഷതകളാണ്. അപ്പോൾ ഇത്രയും പക്ഷികളെ കുറിച്ചാണ് നാം ഇവിടെ അടിക്കുറിപ്പ് എന്ന ഒരു ഭാഗത്ത് എഴുതിയിട്ടുള്ളത്. ഇതോടുകൂടി ഈ ഒരു പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നാം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകേണ്ട. നിങ്ങൾക്കറിയാവുന്ന ഗ്രൂപ്പ്സിലേക്കൊക്കെ ഈ ഒരു നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ മേ കാണാം. ലെറ്റ്സ് ഫൈൻഡ് സി അഗെയിൻ. ബൈ.